all, this is Priya from Priyas Academy. Today we are going to discuss something about connectors. Connectors are an essential tool in OET letter writing. Connectors എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ OET ലെറ്ററിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കണക്ടേഴ്സ് യൂസ് ചെയ്യുന്നത് ഒന്നിൽ കൂടുതൽ സെന്റൻസിനെ കമ്പൈൻ ചെയ്യാനായിട്ടാണ്. ബട്ട് അറ്റ് ദ സെയിം ടൈം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരുപാട് കണക്ടേഴ്സ് ഉണ്ടെങ്കിൽ പോലും OET ലെറ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ കണക്ടേഴ്സ് എല്ലാം തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അതായത് അക്കാഡമിക് കണക്ടേഴ്സ്, ഇൻഫോർമൽ കണക്ടേഴ്സ് ഒന്നും നമ്മുടെ OET ലെറ്ററിൽ യൂസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ എഴുതുന്നത് ഒരു ഫോർമൽ വേ ഓഫ് ലെറ്റർ ആണ്. നമ്മുടെ OET ലെറ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ സിമ്പിൾ കണക്ടേഴ്സ് ആയ ആൻഡ്, ബട്ട്, ഓൾസോ ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കോംപ്ലക്സ് കണക്ടേഴ്സ് ആയ therefore, however, subsequently, in addition ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. When it comes to your OET letter writing, you can use simple connectors such as but, and, also. Thank you for watching. Please like, share and comment.